ചെയ്യാൻ പോകുന്ന ഒരു സിമ്പിൾ ബോട്ടിലാക്കാണ്. എന്തൊക്കെ സാധനങ്ങൾ നോക്കാം. ഒരു ബോട്ടിൽ, ഒരു ബബിൾ ഷീറ്റ്, ഒരു ബ്രഷ്, പിന്നെ ബ്ലൂ, റെഡ്, ബ്ലാക്ക് കളർ. അതൊക്കെയാണ് വരുന്ന സാധനങ്ങൾ. ഇനി നമുക്ക് ബ്ലാക്ക് പെയിൻറ്റ് ഇവിടെ കടിച്ച് ആക്കണം. ബ്ലാക്ക് പെയിൻറ്റ് എടുത്തിട്ട് ഫുൾ അടിച്ച് കഴിഞ്ഞ് ഉണക്കാൻ വെക്കണം. ഇത് ഉണങ്ങി കഴിഞ്ഞാണ് നമുക്ക് ഇവിടെ ബബിൾ ഷീറ്റ് കൊണ്ടൊന്ന് ഇതാക്കണം, കളറാക്കണം. ബബിൾ ഷീറ്റ് രണ്ടായി കട്ടായിരുന്നു. കുറച്ച് വലുതാണ് നിൽക്കുന്നത്, പിന്നെ രണ്ട് ചെറുത് വേണം. ഫസ്റ്റ് ബബിൾ ഷീറ്റിൻ്റെ മുകളിൽ ഒരു ചുവപ്പ് കളറാക്കി കൊടുക്കുന്നു. ഇതിപ്പോൾ അല്ലേ കളർ എടുത്ത് കഴിഞ്ഞാൽ അത് ഇവിടെ പൊട്ടിച്ച് ഇത് ഇവിടെ മാറ്റി കൊടുക്കണം. പ്രസ് ചെയ്തെടുക്കണം. നല്ല പ്രസ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കാണെങ്കിൽ വേറെ കളറൊക്കെ എടുക്കുക, തിരിഞ്ഞെടുക്കുക. ഇങ്ങനെ അതിനെ ഞാൻ അപ്പുറം അതിന് വേറെ കളർ എടുത്തിട്ട് ചെയ്യാം. ഇപ്പോൾ ഇതൊക്കെ അതിനെ ബബിൾ ഷീറ്റിൻ്റെ ബാക്കി എല്ലാ കുറച്ച് ബാക്കിൻ്റെ നമ്മൾ റെഡ് കളറോ വൈറ്റ് കളറോ മിക്സ് ചെയ്യണം. പിന്നെ വൈറ്റ് കളർ മാത്രം വെക്കണം. കുറച്ച് കളർ വെച്ചിട്ട് ബോർഡറിൽ ഇതിൻ്റെ ബോർഡറിൽ നടുവിൽ കുത്തി കൊടുക്കണം.